കവിതാരാമത്തിന്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കോട്ടുകാൽ സത്യൻ തിരുവനന്തപുരം ജില്ലയിലെ കോട്ടുകാൽ എന്ന ഗ്രാമത്തിൽ 1963 ജനനം. ബാല്യത്തിൻ്റെ ഏറിയ പങ്കും കൗമാരവും അച്ഛൻ്റെ നാടായ കരിംകുളം എന്ന ഗ്രാമത്തിലായിരുന്നു. പഠനകാലത്ത് നിരവധി കഥകളും ചെറുകവിതകളും എഴുതി. 1981 രാജ്യസേവനത്തിനായി കരസേനയിലെ എഞ്ചിനീയേഴ്സ് വിഭാഗത്തിൽ ചേർന്നു. പൂമരം, പിരിയുവാനാകാതെ എന്നീ 2 കവിതാ സമാഹാരങ്ങളും ഇദ്ദേഹത്തിൻ്റെതായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമസ്കാരം. വികസനത്തിൻ്റെ പാതയിലൂടെ അനുദിനം കുതിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ നാം ജനിച്ചു വീണ, നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഭൂമിയെ ഒട്ടേറെ ദ്രോഹിക്കുന്നു. പാടവും തോടും ജലാശയ സമ്പത്തും മരങ്ങളും എല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നാളത്തെ തലമുറ എങ്ങനെ ജീവിക്കുമെന്ന് കൂടെ അറിഞ്ഞുകൂടാത്ത ഈ സാഹചര്യത്തിൽ എൻ്റെ കവിത അന്നദാതാക്കൾ മരങ്ങൾ. കാട് നാടാക്കും കലിയുഗം തന്നിലായി ഭൂമിയെ ചൂഷണം ചെയ്വുമർത്യൻ. കാട് നാടാക്കും കലിയുഗം തന്നിലായി ഭൂമിയെ ചൂഷണം ചെയ്വുമർത്യൻ. പാടവും തോടും ജലാശയ സമ്പത്തും പാടെ നശിപ്പിച്ചവൻ മതിപ്പു. ഭൂമി പെരുകില്ലെന്നാകിലും ഭൂമിയിൽ മാനവ ജന്മം പെരുകിടുന്നു. ഭൂമി പെരുകില്ലെന്നാകിലും ഭൂമിയിൽ മാനവ ജന്മം പെരുകിടുന്നു. 4 പേർ കയറേണ്ട തോണിയിൽ പെട്ടെന്നു 40 പേർ കയറിയെന്ന പോലെ മണ്ണും ശിലയും തുറന്നു പൊളിച്ചവർ വന്മലയാകെ നിരത്തിടുന്നു. മണ്ണും ശിലയും തുറന്നു പൊളിച്ചവർ വന്മലയാകെ നിരത്തിടുന്നു. ജീവജലം നൽകി കാക്കും അരുവികൾ ആകെ വരണ്ടു നിർജീവമായി. പ്രകൃതി നൽകിയിടും വരാമായൊരീ മഴ ഒരു തുള്ളി പോലും ലയിച്ചിടാതെ കാൺക്രീറ്റു കല്ലുകൾ പാകുന്നു നാടാകെ മഴനീരോ പ്രളയത്തിന് ഹേതുവായി. ഉയരുന്നു നിത്യവും അന്തരീക്ഷോഷ്മാവ്, തകരുന്നു ഓസോണിൻ പാളികളും, അലിയും ഹിമാനികൾ മഞ്ഞുമലകളും, ഉയരുന്നു സാഗര ജലരേഖയും. ജീവൻ അപായമാം വാതകമാകെയും വായുവിലാകെ അലിഞ്ഞു ചേർന്നു. ജീവൻ അപായമാം വാതകമാകെയും വായുവിലാകെ അലഞ്ഞു ചേർന്നു. ഒരു നുള്ളു ശുദ്ധവായു ശ്വസിക്കാതെ ശ്വാസധമനികൾ വിങ്ങിടുന്നു. ഫലമേകും വൃക്ഷവും സസ്യസമ്പത്തും നശിപ്പിച്ചു പാടം കരയാക്കി മാറ്റവേ എരിയും വയറിൻ്റെ തീയണയ്ക്കാൻ അന്നം അയൽനാടിൽ നിന്നു തീവിലയേകി വാങ്ങണം. സുന്ദരിയാം ഭൂമി പുഷ്പിണിയാകിൽ പഞ്ഞമുണ്ടാകില്ല അന്നത്തിനായി. സുന്ദരിയാം ഭൂമി പുഷ്പിണിയാകുകിൽ പഞ്ഞമുണ്ടാകില്ല അന്നത്തിനായി. നന്മ മരങ്ങളെ നാം കാത്തുകൊള്ളേണം, അന്നദാതാക്കൾ മരങ്ങളല്ലേ. അന്നമില്ലെന്നാലോ വാഴുവാനാവുമോ, അന്നപൂർണേശ്വരി ഭൂമിയല്ലേ. റബ്ബറും പ്ലാസ്റ്റിക്കും ആഹരിച്ചിടുമോ, സസ്യങ്ങൾ തന്നെ അതിനു വേണം, സസ്യങ്ങൾ തന്നെ അതിനു വേണം. കാടുനാടാക്കും കലിയുഗം തന്നിലായി ഭൂമിയെ ചൂഷണം ചെയ്വുമർത്യൻ. കാടുനാടാക്കും കലിയുഗം തന്നിലായി ഭൂമിയെ ചൂഷണം ചെയ്വുമർത്യൻ. പാടവും തോടും ജലാശയ സമ്പത്തും പാടെ നശിപ്പിച്ചവൻ മതിപ്പു. പാടവും തോടും ജലാശയ സമ്പത്തും പാടെ നശിപ്പിച്ചവൻ മതിപ്പു. പാടവും തോടും ജലാശയ സമ്പത്തും പാടെ നശിപ്പിച്ചവൻ മതിപ്പു.
പെൺകുട്ടികളെ സ്നേഹിക്കുന്ന അച്ഛനമ്മമാർക്കും പെൺകുട്ടികളുടെ മാതാപിതാക്കൾ ആവാൻ പോകുന്നവർക്കും വേണ്ടിയുള്ളതാണ് ഈ കവിത. കാലം ഒരുപാട് കാലം കഴിഞ്ഞിട്ടും മാറാത്ത ചില ചിന്തകൾ, ചില ആചാരങ്ങൾ നമ്മളെ ഇടയിൽ ഇപ്പോഴുമുണ്ട്. എൻ്റെ കവിത ആൺകാണൽ. തായ്വേരറുത്തു പിഴുതു നട്ടിടുന്ന ഒരു ചെടി പോലാണ് പുതുമണവാട്ടികൾ. തായ്വേരറുത്തു പിഴുതു നട്ടിടുന്ന ഒരു ചെടി പോലാണ് പുതുമണവാട്ടികൾ. ഇതുവരെ ഒട്ടും മനസ്സിൽ തെളിയാത്ത പുതുലോകം തന്നിലായി ചെന്നെത്തിടുന്നവർ. കെട്ടുകഴിഞ്ഞ് നാട്ടാരു പിരിഞ്ഞിടും യാത്രാമൊഴി ചൊല്ലും അച്ഛനും അമ്മയും. കെട്ടുകഴിഞ്ഞ് നാട്ടാര് പിരിഞ്ഞിടും യാത്രാമൊഴി ചൊല്ലും അച്ഛനും അമ്മയും. പയ്യൻ്റെ കൈ പിടിച്ചന്യഗൃഹമതിൽ പോകവേ എരിയും മനമാകെ ചിന്തകൾ. പെണ്ണു കാണാനൊരു പയ്യനെത്തിയിടുകിൽ എല്ലാം അളന്നു മുറിച്ചായി അന്വേഷണം. സ്ത്രീയും ധനവും ആൾക്കാരും വസതിയും എല്ലാം പിടിച്ചെന്നാൽ പിന്നല്ലേ കല്യാണം. കാലം ഒരുപാട് കാലം കഴിഞ്ഞിട്ടും മാറിയില്ല നമ്മിൽ ഇത്തരം ചിന്തകൾ. പെണ്ണിനുമില്ലേ മനസ്സിൽ ഇഷ്ടാനിഷ്ടം, ഇല്ലേ അവൾക്കും പലവിധ ചിന്തകൾ. ഒട്ടുമേ ഭാവനയിൽ വിടരാത്തൊരു പുത്തനിടത്തിൽ ചെന്നെത്തി വലയാതെ. ഒട്ടുമേ ഭാവനയിൽ വിടരാത്തൊരു പുത്തനിടത്തിൽ ചെന്നെത്തി വലയാതെ. പെണ്ണു കാണൽ പോലെ ആണുകാണൽ എന്ന സുന്ദരമാം ചിട്ട വന്നെന്നാൽ ഭാഗ്യമേ. പെണ്ണു കാണൽ പോലെ ആണുകാണൽ എന്ന സുന്ദരമാം ചിട്ട വന്നെന്നാൽ ഭാഗ്യമേ. വർഷത്തിൽ 1-2 തവണ മാത്രം സ്വന്തം ബന്ധക്കാരെ കാണാൻ വിധിക്കപ്പെട്ട ഒരു പട്ടാളക്കാരൻ അവധി കഴിഞ്ഞ് തിരിച്ചു പോകാൻ നേരം കരഞ്ഞുകൊണ്ടിരിക്കുന്ന തൻ്റെ കുഞ്ഞുമകളോട് പറയുകയാണ്, മോളെ, നിൻ്റെ പിറന്നാളിന് ഞാൻ നിറയെ സമ്മാനം കൊടുത്തയക്കാമെന്ന്. അച്ഛൻ്റെ കൂട്ടുകാരൻ അവധിക്ക് വരുമ്പോൾ കൊണ്ടുവരുന്ന സമ്മാനവും കാത്ത് ആ കുഞ്ഞ് കാത്തിരിപ്പായി. അങ്ങനെ ദിവസങ്ങൾ കടക്കുമ്പോഴാണ് നമ്മുടെ കവിത തുടങ്ങുന്നത്. കവിതയുടെ പേര് അച്ഛനയച്ച സമ്മാനം. യാത്രയാകാൻ നേരം ഒക്കത്തെടുത്തെൻ്റെ അച്ഛൻ കവിളത്ത് മുത്തമേകേ ചൊല്ലി. യാത്രയാകാൻ നേരം ഒക്കത്തെടുത്തെൻ്റെ അച്ഛൻ കവിളത്ത് മുത്തമേകേ ചൊല്ലി. ചക്കരെ നിൻ്റെ പിറന്നാളിൽ നാളിൽ ഞാൻ തന്നയക്കാമേറെ സമ്മാനങ്ങൾ, തന്നയക്കാമേറെ സമ്മാനങ്ങൾ. നാട്ടിൽ വരുന്നതാമൻ സതീർത്ഥ്യൻ വീട്ടിൽ വന്നു നിനക്കേകുമല്ലോ. അമ്മ ചൊല്ലുന്നതും കേട്ടുമിടുക്കിയായി എൻ്റെ മോൾ സന്തോഷമായിരിക്കൂ, എൻ്റെ മോൾ സന്തോഷമായിരിക്കൂ. മുറ്റത്തെ മാവിന്നിലകൾ കൊഴിയുമ്പോൾ ദിനരാത്രമേറെ കടന്നുപോയി. മുറ്റത്തെ മാവിന്നിലകൾ കൊഴിയുമ്പോൾ ദിനരാത്രമേറെ കടന്നുപോയി. പെട്ടെന്നൊരു ദിനം അച്ഛൻ്റെ കൂട്ടുകാർ വീട്ടിലെത്തിച്ചു കൂറ്റൻ തടിപ്പെട്ടിയെ, വീട്ടിലെത്തിച്ചു കൂറ്റൻ തടിപ്പെട്ടിയെ. കാശ്മീരിൽ നിന്നച്ഛൻ വീട്ടിലെത്തിക്കുവാൻ നൽകിയതോ ഈ തടിപ്പെട്ടിയെ. കാശ്മീരിൽ നിന്നച്ഛൻ വീട്ടിലെത്തിക്കുവാൻ നൽകിയതോ ഈ തടിപ്പെട്ടിയെ. മൂവർണ്ണക്കൊടിയാൽ പുതപ്പിച്ചൊരാ പെട്ടി വീട്ടിൽ കയറ്റ് നിലവിളിയോ, വീട്ടിൽ കയറ്റ് നിലവിളിയോ. ആർത്തലച്ചെത്തുമൻ അമ്മയാ പെട്ടിതൻ മേലെ സ്വബോധം വെടിഞ്ഞു വീണു.
ആർത്തലച്ചെത്തുമൻ അമ്മയാ പെട്ടിതൻ മേലെ സ്വബോധം വെടിഞ്ഞു വീണു. എന്തിനായി ഇങ്ങനെ ആളുകൾ കൂടുന്നു, പെട്ടിയെ കാണുവാൻ വന്നവരോ, പെട്ടിയെ കാണുവാൻ വന്നവരോ. പതാകയെ മാറ്റിയ പെട്ടി തുറക്കവേ കൂട്ടനിലവിളി കേൾക്കുന്നല്ലോ. പതാകയെ മാറ്റിയ പെട്ടി തുറക്കവേ കൂട്ടനിലവിളി കേൾക്കുന്നല്ലോ. അച്ഛനെന്താണോ കൊടുത്തയച്ചു ഇതിൽ ഇത്രമേൽ സങ്കടമുണ്ടാകുവാൻ, ഇത്രമേൽ സങ്കടമുണ്ടാകുവാൻ. ഒന്നു ഞാനും എത്തി നോക്കവേ ആ പെട്ടിയിൽ, ഒന്നു ഞാനും എത്തി നോക്കവേ പെട്ടിയിൽ കണ്ടു ചിതറിയ മാംസകഷ്ണം. അതിനുള്ളിൽ തിളങ്ങിടും കണ്ണുകൾ കണ്ടു ഞാൻ, അച്ഛൻ്റെ കണ്ണുകൾ പോലെ ശാന്തം, അച്ഛൻ്റെ കണ്ണുകൾ പോലെ ശാന്തം. യാത്രയാകാൻ നേരം ഒക്കത്തെടുത്തെൻ്റെ അച്ഛൻ കവിളത്ത് മുത്തമേകെ ചൊല്ലി, ചക്കരെ നിന്റെ പിറന്നാളിൻ നാളിൽ ഞാൻ തന്നയക്കാമേറെ സമ്മാനങ്ങൾ, തന്നയക്കാമേറെ സമ്മാനങ്ങൾ, തന്നയക്കാമേറെ സമ്മാനങ്ങൾ. നദിയുടെ കുത്തൊഴുകിൽപ്പെട്ട് പായുന്ന ചെറുമീനുകൾ പോലെ നമ്മുടെ രാജ്യത്ത് സംസാര സാഗരം താണ്ടാൻ അഹോരാത്രം പാടുപെടുന്ന ചില മനുഷ്യർക്ക് തങ്ങളുടെ മക്കളെപ്പറ്റി ആലോചിക്കാൻ കൂടി സമയം കിട്ടുന്നില്ല. ചില കൗമാരക്കാരിൽ ലഹരി ഉപയോഗം ആശങ്കാജനകമായി വർദ്ധിക്കുന്നു എന്നും സ്ത്രീകളെയും കുട്ടികളെയും കൂടി കാരിയർമാരാക്കിയാണ് മാഫിയ പ്രവർത്തിക്കുന്നതെന്നും എക്സൈസ് പോലീസുകളുടെ റിപ്പോർട്ടിൽ പറയുന്നു. വിദ്യാർത്ഥികളെയും യുവാക്കളെയും മയക്കുമരുന്ന് വിൽപ്പനയ്ക്ക് ഇറക്കാൻ വിപുലമായ തന്ത്രങ്ങളാണ് മാഫിയ പയറ്റുന്നത്. അതിൽ ഇരകളാകുന്ന ചിലരുടെ കഥ മാത്രമാണ് ഈ കവിത. വിരിയും പൂമൊട്ടുകൾ യൗവന കാലത്തിൻ വരവറിയിച്ചു സുഗന്ധം പരത്തവേ. വിരിയും പൂമൊട്ടുകൾ യൗവന കാലത്തിൻ വരവറിയിച്ചു സുഗന്ധം പരത്തവേ. വിധിതൻ കൊടുങ്കാറ്റിൽ പെട്ടുലഞ്ഞു ചിലർ വികലമാം ജീവിത പാതയിലെത്തുന്നു, വികലമാം ജീവിത പാതയിലെത്തുന്നു. നന്മയും തിന്മയും വേറിട്ടറിഞ്ഞോരു നല്ല കാലം ഇന്നു പട്ടു നശിക്കവേ. നോക്കിലും വാക്കിലും ദേശം മുളയ്ക്കുന്ന നാളതൻ പൗരനെ കാണുക സങ്കടം, നാളതൻ പൗരനെ കാണുക സങ്കടം. വിദ്യയുണ്ടെങ്കിലും വേലയില്ല ഈ നാട്ടിൽ, വിശപ്പു മാറ്റിയിടുവാൻ അന്നവും ഇന്നില്ല. വില തീക്കനൽ പോലെ പെരുകുന്നു നിത്യവും വരുമാനമില്ലാതെ തലമുറ കേഴുന്നു. വില തീക്കനൽ പോലെ പെരുകുന്നു നിത്യവും വരുമാനമില്ലാതെ തലമുറ കേഴുന്നു, വരുമാനമില്ലാതെ തലമുറ കേഴുന്നു. ഇല്ല ചിലർക്കൊന്നു തെല്ലും പരസ്നേഹം, ഇല്ല മനസ്സിൽ ദയ തന്നുറവയും. ഇല്ല ചിലർക്കിന്ന് തെല്ലും പരസ്നേഹം, ഇല്ല മനസ്സിൽ ദയ തന്നുറവയും. ഈ ലോകമാകെയും വൈരിയാണെന്ന പോൽ ഇന്നിളം തലമുറ ചിന്തിപ്പതെന്തിനോ. മദ്യവും കഞ്ചാവും പോലെ മാരകമാകും മയക്കുമരുന്നിൻ അടിമയാകും ചിലർ. മറ്റുള്ളതെല്ലാം മറന്നു പറക്കുന്ന
മാസ്മര ലോകത്തിൽ എത്തുവാനെന്ന പോൽ മറ്റുള്ളതെല്ലാം മറന്നു പറക്കുന്ന മാസ്മര ലോകത്തിൽ എത്തുവാനെന്ന പോൽ നാടിൻ്റെ രക്ഷകരായി മാറേണ്ടതാം നാളെ തൻ കൈത്താങ്ങാകേണ്ട തലമുറ നല്ലൊരു ഭാവി മെനയുവാനാകാതെ നാശച്ചതുപ്പിൽ പെട്ടുഴറുന്നിത നാശച്ചതുപ്പിൽ പെട്ടുഴറുന്നിത മാതാപിതാക്കൾ തൻ വാർദ്ധക്യ പാതയിൽ മാറാതെ താങ്ങായി നടക്കേണ്ട മക്കളെ മാരക രോഗങ്ങൾ കാർന്നു തിന്നിടവേ മനസ്സു കല്ലാക്കി നോക്കി നിൽപ്പൂ അവർ മാരക രോഗങ്ങൾ കാർന്നു തിന്നിടവേ മനസ്സു കല്ലാക്കി നോക്കി നിൽപ്പൂ അവർ മനസ്സു കല്ലാക്കി നോക്കി നിൽപ്പൂ അവർ വിളയാതെ വാടി പഴുത്ത മനസ്സുമായി വികലമാം ചിന്തകൾ പോറ്റി നടപ്പവർ വിധിയെ പഴിച്ച് വിളറി പിടിച്ചിതാ വിരഹത്തിൻ ഹേതുവായി മാറുന്നു നിത്യവും വിരഹത്തിൻ ഹേതുവായി മാറുന്നു നിത്യവും പിരിയും പൂമൊട്ടുകൾ യൗവന കാലത്തിൻ വരവറിയിച്ചു സുഗന്ധം പരത്തവേ വിധിതൻ കൊടുങ്കാറ്റിൽ പെട്ടുലഞ്ഞു ചിലർ വിരഹമാം ജീവിത പാതയിലെത്തുന്നു വികലമാം ജീവിത പാതയിലെത്തുന്നു ആശുപത്രികളിൽ രോഗികൾക്ക് വേണ്ടി ദിനരാത്രമെന്നില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു വിഭാഗം ആളുകളെ പറ്റിയാണ് എൻ്റെ കവിത. കവിതയുടെ പേര് മാലാഖമാർ. ആതുരാലയത്തിലെ മാലാഖമാർ സാന്ത്വനത്തിൻ പ്രതിച്ഛായയവർ യാതന തൻ കൂർത്ത മുള്ളിനിടയിലും വാടാത്ത പുഞ്ചിരി തൻ സൂനങ്ങൾ ആതുരാലയത്തിലെ മാലാഖമാർ രാവും പകലുമെന്നില്ലാതെ ജീവിതം സേവനത്തിനായൊഴിഞ്ഞ ധീരർ രാവും പകലുമെന്നില്ലാതെ ജീവിതം സേവനത്തിനായൊഴിഞ്ഞ ധീരർ വേദന തിന്നും മനുഷ്യർക്കാശ്വാസമായി സ്നേഹത്തലോടലായി അണയുന്നവർ വേദന തിന്നും മനുഷ്യർക്കാശ്വാസമായി സ്നേഹത്തലോടലായി അണയുന്നവർ ആതുരാലയത്തിലെ മാലാഖമാർ നീറും മനസ്സിലും സൗമ്യഭാവത്തോടെ നീരും ചലവും തുടച്ചിടുന്നോർ ചോരവാർന്നു മരവിച്ചതാം മേനിയിൽ ഔഷധലേപനം ചെയ്തിടുവോർ ഔഷധലേപനം ചെയ്തിടുവോർ സങ്കടക്കടൽ പോലെ ജീവിതമെന്നാലും സന്മനസോടെന്നും സേവ ചെയ്വോർ ദീനത തളം കെട്ടും ആതുരാലയങ്ങളെ പൂന്തോട്ടമാക്കും പൂമ്പാറ്റയവർ ദീനത തളം കെട്ടും ആതുരാലയങ്ങളെ പൂന്തോട്ടമാക്കും പൂമ്പാറ്റയവർ പൂന്തോട്ടമാക്കും പൂമ്പാറ്റയവർ കണ്ണിരിക്കുമ്പോഴറിയില്ല കാഴ്ചതൻ പൊന്നിൻ വില ഇന്നു നമ്മളാരും വ്യാധിയുമായി ആതുരാലയം പോകവേ മാത്രമേ നഴ്സിൻ വിലയറിയൂ മാത്രമേ നഴ്സിൻ വില അറിയൂ ആതുരാലയത്തിലെ മാലാഖമാർ സാന്ത്വനത്തിൻ പ്രതിച്ഛായയവർ യാതന തൻ കൂർത്ത മുള്ളിനിടയിലും പാടാത്ത പുഞ്ചിരി തൻ സൂനങ്ങൾ ആതുരാലയത്തിലെ മാലാഖമാർ.
കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം.